നമുക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത് ചീട. ചീട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചീട ഉണ്ടാക്കാൻ 1 കപ്പ് പച്ചരിയുടെ തരിയില്ലാത്ത പൊടിയാണ് എടുക്കുന്നത്. അതിൽ പാകത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ജീരകം, പിന്നെ പാകത്തിന് എള്ള് ചേർക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിൽ കറിവേപ്പില പൊടിച്ച് ചേർക്കുന്നുണ്ട്. നല്ല മണത്തിനും ഗുണത്തിനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മാവ് നല്ല കട്ടിയായിട്ട് തന്നെ കുഴച്ചെടുക്കണം. എന്നിട്ട് ചെറിയ ഉരുളകളാക്കി എണ്ണയിലിടുകയാണ്. അതിന് ഉരുളകളിൽ എയർ കയറിക്കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും, അത് സൂക്ഷിക്കണം. ഈ ഉരുളകളൊക്കെ ഓരോന്നായി എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാം.